ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും സജീസ് കിച്ചൺ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഡിഷ് ബാർബിക്യൂ ചിക്കൻ തേങ്ങാപ്പാലിൽ വരട്ടിയത്. ബാർബിക്യൂ ചിക്കൻ തന്നെ അതീവ രുചികരമാണ്. ഇനി അത് തേങ്ങാപ്പാൽ കൂടെ വരട്ടിയാലോ, അതിലും രുചികരമാണ്. നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 കിലോ ചിക്കൻ്റെ കണക്കാണ്. ഒരു 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി വേണം. ഒരു ചെറുനാരങ്ങയുടെ നീര് നമുക്ക് ഇതിൽ വേണ്ടതാണ്. പിന്നെ അത്യാവശ്യം വേണ്ടത് 2 ടേബിൾ സ്പൂൺ BBQ മസാലപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും. ഇതിലേക്ക് അല്പം ഓയിലും കൂടെ ചേർത്ത് നല്ലതുപോലെ കൈകൊണ്ട് കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ എടുത്തു വെച്ച് ചിക്കനും കൂടെ ചേർത്ത് നല്ലതുപോലെ വീണ്ടും കൂട്ടി യോജിപ്പിക്കണം. എന്നിട്ട് 1 മണിക്കൂർ നമ്മൾ മാറ്റി വയ്ക്കണം. ഈ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി 1 മണിക്കൂർ നമ്മൾ മാറ്റി വയ്ക്കണം. പിന്നെ കറുവപ്പട്ട പൊടി ഉള്ളവർ ഇടുന്നത് നല്ലതാണ്, 1 ടീസ്പൂൺ. ചിക്കൻ ഗ്രേവി ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഒരു 750 ഗ്രാം സവള വേണം, ഒരു 8 പച്ചമുളക്, ഒരു 50 ഗ്രാം ഇഞ്ചി, ആവശ്യത്തിന് കറിവേപ്പില, പിന്നെ ഒരു 10 അല്ലി വെളുത്തുള്ളി. ഗ്രേവി നല്ലോണം മൂത്ത് കഴിയുമ്പോൾ 1 ടീസ്പൂൺ ഉപ്പ്, പിന്നെ ഒരു തേങ്ങയുടെ പാല്, വെള്ളം ചേർക്കാതെ വേണം പിഴിഞ്ഞെടുക്കാൻ. ഒരു തേങ്ങയുടെ പാലും കൂടെ ചേർത്ത് നല്ലതുപോലെ കൂട്ടി യോജിപ്പിച്ച് വയ്ക്കണം. ഒരടി കട്ടിയുള്ള പാൻ എടുക്കുക. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഗ്രിൽ പാനാണ്. വേവിച്ച ചിക്കൻ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ഗ്രേവിയിലേക്കിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ആ ഗ്രേവിയും ചിക്കനും കൂടെ നല്ലതുപോലെ ഈ കടുക് താളിച്ച് ചിക്കനിലേക്ക് ആഡ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് കൂട്ടി യോജിപ്പിക്കുക. എന്നിട്ട് ചെറിയ ഫ്ലെയിമിൽ 5 മിനിറ്റ് വയ്ക്കുക. എന്നിട്ട് ചൂടോടെ അത് കഴിക്കുക. അല്ല ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ കഴിക്കുക. അതീവ സ്വാദിഷ്ടമായ വിഭവമാണ്. നിങ്ങളെല്ലാവരും പരീക്ഷിച്ച് നോക്കുക.